ಮಂಜೇಶ್ವರ ರೈಲ್ವೆ ನಿಲ್ದಾಣ, ಸರಕಾರಿ ಆಸ್ಪತ್ರೆ, ಸ್ಥಳೀಯಾಡಳಿತ ಸಂಸ್ಥೆಗಳು, ಗೋವಿಂದ ಪೈ ಕಾಲೇಜು, ಕಣ್ಣೂರು ವಿಶ್ವವಿದ್ಯಾಲಯ ಸೇರಿದಂತೆ ಹಲವು ಪ್ರಮುಖ ಸ್ಥಳಗಳನ್ನು ಸಂಪರ್ಕಿಸುವ ರಾಗಂ ಜಂಕ್ಷನ್ ಷಟ್ಪಥ ರಸ್ತೆಯಲ್ಲಿ ಅಂಡರ್ ಪಾಸ್ ಇಲ್ಲದೆ ಸಾರ್ವಜನಿಕರು ತೊಂದರೆಗೆ ಒಳಗಾಗುತ್ತಿದ್ದಾರೆ. ಆರಂಭದಿಂದಲೇ ಒಂದು ಅಂಡರ್ ಪಾಸ್ಗಾಗಿ ಸ್ಥಳೀಯ ಜನಪ್ರತಿನಿಧಿಗಳಲ್ಲೂ ಅಧಿಕಾರಿಗಳಲ್ಲೂ ಬೇಡಿಕೊಂಡಾಗ ಪೊಳ್ಳು ಭರವಸೆಯನ್ನ ನೀಡಿದ್ರು. ಆದರೆ ಇಲ್ಲಿ ಷಟ್ಪಥ ರಸ್ತೆ, ಸರ್ವಿಸ್ ರಸ್ತೆ, ಫುಟ್ಪಾತ್ ರಸ್ತೆ ಹಾಗೂ ಶಾಪಿಂಗ್ ಕಾಂಪ್ಲೆಕ್ಸ್ ಎಲ್ಲವೂ ನೆಲಮಟ್ಟದಲ್ಲಿಯೇ ಇದೆ. ಜೊತೆಯಾಗಿ ಎರಡು ಬದಿಯಲ್ಲಿ ಸರ್ವಿಸ್ ರಸ್ತೆಯಿಂದ ವಾಹನಗಳು ಹೆದ್ದಾರಿಗೆ ಹತ್ತಲು ಮರ್ಜಿಂಗ್ ಪಾಯಿಂಟ್ ಕೂಡ ಲಭ್ಯವಿರುವ ಕಾರಣ ಇಲ್ಲಿ ಯಾವುದೇ ಅಡೆತಡೆ ಇಲ್ಲದೆ ಜೀಬ್ರಾ ಕ್ರಾಸಿಂಗ್ ನಿರ್ಮಿಸಲು ಸಾಧ್ಯವಿರುವ ಹಿನ್ನೆಲೆಯಲ್ಲಿ ಸಂಬಂಧಪಟ್ಟವರು ಈ ಒಂದು ವ್ಯವಸ್ಥೆಯನ್ನ ಕಲ್ಪಿಸುವಂತೆ ಆಗ್ರಹಿಸಲಾಗಿದೆ. ಇದನ್ನು ಕೂಡ ನಿರ್ಲಕ್ಷಿಸಿದರೆ ವಯೋವೃದ್ಧರಿರಬಹುದು, ರೋಗಿಗಳಿರಬಹುದು, ಗರ್ಭಿಣಿ ಇರಬಹುದು, ಇವರೆಲ್ಲ ರಸ್ತೆ ದಾಟುವಾಗ ಅಪಘಾತಕ್ಕೆ ಕಾರಣವಾಗಬಹುದು. ತಲಚೇರಿ ಮಾಹಿ ಬೈಪಾಸ್ ರಸ್ತೆಯಲ್ಲಿ ಪಾದಚಾರಿಗಳಿಗೆ ಸಿಗ್ನಲ್ಗಳನ್ನು ಅಳವಡಿಸಿ ಸುರಕ್ಷಿತ ಮಾರ್ಗವನ್ನು ಒದಗಿಸಲಾದ ಚಿತ್ರಣ ಸಾಮಾಜಿಕ ಜಾಲತಾಣದಲ್ಲಿ ವೈರಲ್ ಆಗಿದೆ. ಅದೇ ರೀತಿಯ ವ್ಯವಸ್ಥೆಯನ್ನ ಮಂಜೇಶ್ವರ ರಾಗಂ ಜಂಕ್ಷನ್ನಲ್ಲಿಯೂ ಅಳವಡಿಸುವಂತೆ ರಸ್ತೆಯ ಗುತ್ತಿಗೆದಾರರು ಹಾಗೂ ಜನಪ್ರತಿನಿಧಿಗಳು ಮುಂದಾಗುವಂತೆ ಇಲ್ಲಿಯ നാഗരികರು ಆಗ್ರഹിಸಿದ್ದಾರೆ. രാഗം ജംഗ്ഷൻ്റെ അടുത്ത് ഇതിന് മുമ്പ് അണ്ടർ പാസിന് വേണ്ടിയിട്ട് ഒരുപാട് ദിവസം പ്രൊട്ടസ്റ്റ് കാര്യങ്ങളെല്ലാം ചെയ്തതാണ്. ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഒരുപാട് ഒരു 50-60% പണി കഴിഞ്ഞ ശേഷവും അത് യാഥാർത്ഥ്യമാവാത്തത് നമുക്ക് കാണാൻ കഴിയും. അതേപോലെ ഇപ്പോൾ സർവീസ് റോഡാണെങ്കിലും എക്സ്പ്രസ് ഹൈവേ ആണെങ്കിലും രണ്ട് ഭാഗത്തും ഒരേ ലെവലിലാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ഈ ഭാഗത്ത് ഇന്ന് പെഡസ്ട്രിയൻ പാത്ത് ജനങ്ങൾക്ക് മുറിച്ച് കടക്കാൻ പെഡസ്ട്രിയൻ പാത്ത് ഇവിടെ അത്യാവശ്യമായിട്ട് ചെയ്ത് നൽകേണ്ടതുണ്ട്. അധികൃതർ ഇതിനെപ്പറ്റി ആലോചിക്കണം. പ്രവർത്തനങ്ങൾ ഏകദേശം പൂർത്തീകരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും തിരക്കേറിയ മേഖലകളിൽ ഒരു പ്രദേശമാണ് മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷന് മുന്നിലുള്ള ഈ പ്രദേശം. ഓട്ടോ ഡ്രൈവേഴ്സ് അതുപോലെ നിരവധി സ്ഥാപനങ്ങളിലേക്ക് പോകുന്ന മഞ്ചേശ്വരം ഗോവിന്ദ പൈ കോളേജിൻ്റെ വിദ്യാർത്ഥികളാണ് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഒട്ടനവധി വിദ്യാർത്ഥികൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഇങ്ങോട്ട് വലതുഭാഗത്തേക്ക് വന്ന് ഗോവിന്ദ പൈ കോളേജിലേക്ക് പോകേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇതൊരു കുട്ടികളുടെ കാര്യം. മറ്റൊന്ന്, ഇവിടുന്ന് തൊട്ടടുത്ത് 8 കിലോമീറ്റർ അകലെയാണ് മെഡിക്കൽ കോളേജ് ഉള്ളത്, മംഗലാപുരത്ത് മെഡിക്കൽ കോളേജിലുള്ളത്. ആ മെഡിക്കൽ കോളേജിലേക്ക് രോഗികളെ കൊണ്ടുപോകണമെങ്കിൽ ആശ്രയിക്കുന്നത് ഈ പ്രദേശമാണ്. അതുമാത്രമല്ല, പെരിയാരം ഉൾപ്പെടെയുള്ള മെഡിക്കൽ കോളേജിലേക്ക് മഞ്ചേശ്വരത്തെ ജനത, പ്രത്യേകിച്ച് ഈ പ്രദേശത്തെ പാവൂർ, മച്ചമ്പാടി ഉൾപ്പെടുന്ന പ്രദേശം, കുഞ്ചത്തൂർ മേഖലയിൽ നിന്നൊക്കെ വരുന്ന, തലപ്പാടി അതിർത്തി കഴിഞ്ഞിങ്ങോട്ട് വരുന്ന മേഖലയിൽ നിന്ന് ആശ്രയിക്കുന്നത് മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷനെയാണ്. മഞ്ചേശ്വരം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനുള്ള ഏക മാർഗം എന്നുള്ളത് ഈ നിലവിൽ കാണുന്ന കടന്നു പോകാനുള്ള വഴികളാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ട് ഭാഗത്തേക്കും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ മാധ്യമ സുഹൃത്തുക്കൾ, അതുപോലെ ഇതിൻ്റെ റെയിൽവേയുടെ അധികൃതർ, അതുപോലെ ദേശീയപാതയുടെ അധികൃതർ ഇവിടെ വന്ന് പലപ്പോഴും കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടെ ദേശീയപാതയുടെ വൻ മതിലുകൾ എല്ലാ മേഖലയിലുണ്ട്. ഇവിടെ നമ്മുടെ നടുവിലായി, റോഡിൻ്റെ നടുവിലായി മതിലില്ലാത്തൊരവസ്ഥയാണ് നിലവിലുള്ളത്. വിദ്യാർത്ഥികൾ ഏറ്റവും ഒരു 1-2 മാസം മുമ്പ് കുഞ്ചത്തൂരിൽ മതിൽ ചാടി കടക്കുന്നതിനിടയിൽ ഒരു വിദ്യാർത്ഥി മരണപ്പെട്ടു. മംഗലാപുരം കോളേജിൽ പോയി വരുന്ന വിദ്യാർത്ഥി മരണപ്പെട്ടു. കാര്യമായ ഒരു പരിഗണനയും സർക്കാരിൻ്റെയോ ഇവിടെ ഊരാലിങ്കൽ അധികൃതരുടെ ഭാഗത്തൊന്നും ആ വിഷയത്തൊന്നും ഉണ്ടായിട്ടില്ല. നാട്ടുകാരുടെ പ്രതിഷേധം മുഖവിലക്കെടുത്തിട്ടുമില്ല. നിലവിൽ ആ ഒരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. കുട്ടികൾ പെട്ടെന്ന് പോകുന്ന ഒരു രംഗമാണ് നമുക്ക് കാണുന്നത്. അവർക്ക് ഹൈവേയിൽ എത്രയും പെട്ടെന്ന് അതിവേഗത്തിൽ വാഹനങ്ങൾ വരുന്നതിനെക്കുറിച്ച് അവർക്ക് ബോധ്യമില്ല. പെട്ടെന്ന് റെയിൽവേയിലേക്ക് പോയി എത്തണം. അതല്ലെങ്കിൽ മംഗലാപുരം ഭാഗത്തേക്ക് പോകാനുള്ള ആളുകൾക്ക് ഈ ഏരിയ കടന്നുകൊണ്ട് അപ്പുറത്തേക്ക് പോകണമെങ്കിൽ ആശ്രയിക്കുന്നത് ഈ ചെറിയ മതിൽ, നിലം നടപ്പാതയെ പോലെയാണ് നിലവിലുള്ളത്. ഈ നടപ്പാത പൂർണ്ണമായിട്ടും ഇവിടുത്തെ ജനങ്ങൾക്ക് അനുവദിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണം. ഇത് നാട്ടുകാരുടെ ഡിമാൻഡാണ്, നാട്ടുകാരുടെ ആവശ്യമാണ്, ഞങ്ങളുടെ മുഴുവനായിട്ടുള്ള ആവശ്യമാണ്. ഇത് എന്ത് വില കൊടുത്തും സർക്കാരും അധികൃതരും ഈ വിഷയത്തിൽ അനുകൂലമായ ഒരു സമീപനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവണം. അങ്ങനെ ഒരു അനുകൂലമായ നിലപാടുണ്ടാക്കിയിട്ടില്ല എങ്കിൽ പൂർത്തിയാകാനിരിക്കുന്ന ഈ ദേശീയ പാതയിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ട് നിയമപരമായ പല കാര്യങ്ങളും ഉണ്ടാവാം. അതിനെക്കുറിച്ച് ബോധ്യവാന്മാരാവേണ്ടത് ഇവിടുത്തെ ജനപ്രതിനിധികൾ, അതുപോലെ ഇവിടുത്തെ ഊരാലിങ്കൽ അധികൃതർ, സർക്കാർ അധികൃതരാണ്.
അവർ ഏതെങ്കിലും രീതിയിൽ നിയമനിർമ്മാണം ഇതിനാവശ്യമായത് നടത്തിയിട്ട് ജനങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകാനും നടക്കാനും ഉള്ള ഒരു സാഹചര്യം, വാഹനങ്ങൾക്ക് പോകാനുള്ള സാഹചര്യം നടപ്പാതെ തീർച്ചയായിട്ടും ഇവിടെ ഉണ്ടാക്കുവാൻ വേണ്ടി കഴിയും. അത് ചെയ്യാൻ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിരവധി മാസങ്ങളായിട്ട് ഈ നാട്ടിൻ്റെ ജനങ്ങൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന അണ്ടർപാസ് എന്ത് വില കൊടുത്തും ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് തയ്യാറാകണം. രാത്രിക്ക് രാത്രി നിതിൻ ഗഡ്കരി നേരിട്ടിടപെട്ടുകൊണ്ട് നമ്മുടെ മണ്ഡലത്തിൽ ഇവിടെ നിന്ന് ഒരു 5-8 കിലോമീറ്റർ അകലെയുള്ള മള്ളങ്കൈ പ്രദേശത്ത് രാത്രിയുടെ ആവശ്യം രാവിലെ ആകുമ്പോഴേക്കും ജനങ്ങളുടെ സമരത്തെ അംഗീകരിച്ചുകൊണ്ട് അവിടെ അണ്ടർപാസിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ആരംഭിക്കുകയും 15 ദിവസത്തിനുള്ളിൽ അണ്ടർപാസ് പൂർത്തിയാക്കി കൊടുക്കുകയും ജനങ്ങൾ സമരത്തിൽ വിജയിക്കുകയും ചെയ്തത് നമ്മൾ അറിഞ്ഞതാണ്. അതുകൊണ്ട് ജനകീയ സമരം തീർച്ചയായിട്ടും ഉണ്ടാകും. ജീവൻ നഷ്ടപ്പെട്ടാൽ പോലും ഈ സമരത്തിൽ നിന്ന് ഈ നാട്ടുകാർ പിന്തിരിയില്ല എന്നുള്ള മുന്നറിയിപ്പാണ് സർക്കാരിനും ഊരാലിങ്കൽ അധികൃതർക്കും ഞങ്ങൾക്ക് നൽകുവാനുള്ളത്. റഹ്മാൻ ഉദ്യാവറ, V4 ന്യൂസ്, മഞ്ചേശ്വര.